Hello everyone, welcome to Shabu's vlog. Shabna Fazilana. കുറേ നാളായി ഞാൻ അടുക്കളയിൽ നിന്ന് എന്തെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്തിട്ടില്ലേ. എനിക്ക് നാട്ടിൽ നിന്ന് കുറച്ച് നാടൻ ഫ്രഷ് കരിപ്പട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഗ്രാൻഡ് മദർക്ക് ഉണ്ടാക്കുന്ന കരിപ്പട്ടി കാപ്പി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. എപ്പോഴും വൈകിട്ട് നല്ല സ്ട്രോങ് ചായയാണ് ഞാൻ കുടിക്കാറ്. കോഫിയുടെ ഒന്നും ആളല്ല, നല്ല സ്ട്രോങ് ചായയുടെ ആളാണ്. ചായ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ള വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാർ ഉണ്ടാവില്ല. എന്നാലും ചായ ഉണ്ടാക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസിന്റെ ലിസ്റ്റിൽ പോയാൽ മതി. ആദ്യം പോസ്റ്റ് ചെയ്ത കുറച്ച് വീഡിയോസിന്റെ കൂട്ടത്തില് എങ്ങനെയാണ് സ്ട്രോങ് ആയിട്ടുള്ള ചായ ഉണ്ടാക്കാവുന്ന വീഡിയോയും ഉണ്ട്. ഓക്കെ, ഇനി ചായ ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയരുത്. ഓക്കെ, ഇപ്പോ നമുക്ക് കരിപ്പട്ടി കാപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഭയങ്കര ടേസ്റ്റിയാണ്. അതിനകത്ത് അവസാനം പൊടിക്കൈയായിട്ട് കുറച്ച് നെയ്യും ചേർക്കാറുണ്ട്. അതിന്റെ മുകളില് എന്തിലാ കുടിക്കാന്നറിയോ? നമ്മുടെ സാധാ ഗ്ലാസ്സിലല്ല കുടിക്കുക. നമ്മുടെ ഞങ്ങൾ അതിന് പറയുന്നത് നിങ്ങൾക്ക് ചിരി വരും. ഇപ്പോ കുടുവൻ പിഞ്ഞാണം എന്ന് പറയും, അറിയോ? വൈറ്റ് കളറ് ഇങ്ങനെ പിഞ്ഞാണം ഷേപ്പിലിരിക്കുന്ന സാധനം, ബൗള് പോലെ ഇരിക്കും. അപ്പോൾ അതിലാണ് പണ്ട് മുതൽ എൻ്റെ അത്തത്ത എന്ന് പറയും ഗ്രാൻഡ് ഫാദർ, നമുക്ക് എല്ലാവർക്കും, എൻ്റെതൊക്കെ ആ സമയത്ത് കുഞ്ഞു കുഞ്ഞതായിരുന്നു, അവരുടേത് വലിയ വലിയ പിഞ്ഞാണമായിരുന്നു. അതിൻ്റെ മുകളിൽ നെയ്യ് ഒഴിച്ചിട്ട്, അത് പറയുമ്പോൾ എനിക്ക് കൊതിയാവണു. രാവിലെ ഫസ്റ്റ് എണ്ണീട്ട ഉടനെ ഫ്രഷ് ആയിട്ട് വന്നിട്ട് കുടിക്കുന്ന ഒരു നല്ലൊരു ഡ്രിങ്ക് ആയിരുന്നു. അതിന്റെ കൂടെയുള്ള ബെസ്റ്റ് കോമ്പിനേഷൻ എന്താണെന്നറിയോ? നമ്മുടെ നാടൻ റസ്ക് ഇല്ലേ, റസ്ക് നല്ല ടേസ്റ്റ് ആണ്. അത് പണ്ടത്തെ ആ ഒരു ടേസ്റ്റിലുള്ള റസ്ക് ഒന്നും ഇപ്പൊ കിട്ടാനില്ല. ബ്രിട്ടാനിയയുടെ റസ്ക് നല്ലതാണ് കേട്ടോ. വീറ്റിന്റെ റസ്ക് അല്ല, മൈദയുടെ തന്നെ നോർമൽ റസ്ക് നല്ല ടേസ്റ്റ് ആണ്. അപ്പൊ നമുക്ക് കരിപ്പട്ടി കാപ്പി ഉണ്ടാക്കി കുടിക്കാം. 2 ഗ്ലാസ് കരിപ്പട്ടി കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഇത്ര കരിപ്പട്ടി മതിയാവും. ഇതിൻ്റെ കൂടെ 2 ഏലക്ക, കുറച്ച് നെയ്യ്. സാധാരണ കാപ്പിപ്പൊടി തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ യൂസ് ചെയ്താലും ഓക്കെയാണ്, പക്ഷേ നമ്മളുടെ സാധാ കാപ്പിപ്പൊടിക്കാണ് കൂടുതൽ ടേസ്റ്റ്. വെള്ളവും കരിപ്പട്ടിയും ഏലക്കയും കൂടി നന്നായി തിളപ്പിച്ചിട്ട് കരിപ്പട്ടിയെ അലിയിച്ചെടുക്കുക. ഇപ്പോൾ നന്നായിട്ട് വെള്ളത്തിൽ അത് അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അരച്ചെടുക്കാം. ിലുള്ള പൊടിയും അഴുക്കുമൊക്കെ ഇതിൻ്റെ അകത്ത് അങ്ങ് പോയി കിട്ടും. ഇത് കഴിഞ്ഞ് കാപ്പി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്കിത് അരിക്കേണ്ട കാര്യമില്ല. കാപ്പിയെ തിരിച്ച് പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ചു വരുമ്പോഴേക്കും നമുക്കതിലേക്ക് 1 ടീസ്പൂൺ സാധാരണ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. കാപ്പിപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഒത്തിരി നേരം തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. ജസ്റ്റ് ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്ക് തന്നെ ഓഫ് ചെയ്യണം. അല്ലെങ്കിൽ അതിന്റെ ഒരു നാച്ചുറൽ അരോമ നമുക്ക് കിട്ടില്ല. ചായ ആണെങ്കിലും കാപ്പി ആയാലും ജസ്റ്റ് ഒന്ന് തിളച്ചു വന്നു കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കിയിട്ട് വേണമെങ്കിൽ ഒന്നുകൂടെ തിളയ്ക്കാം. അതിൽ കൂടുതൽ ഇട്ട് തിളപ്പിക്കരുത്. അതിന്റെ ഗുണവും പോവും, ടേസ്റ്റും പോവും. റസ്ക് ഇരിപ്പില്ല, അതാണ് കുഴപ്പം. ബിസ്ക്കറ്റ് ഇരിപ്പുണ്ട്, ആരോ റൂട്ടിന്റെ ബിസ്ക്കറ്റ് ഇരിപ്പുണ്ട്, കുറച്ച് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുറുക്ക് ഇരിപ്പുണ്ട്. അത് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. അതിലുണ്ടോ നോക്കട്ടെ. ശരിക്കും വേറെ ഒരു അല്പം പോലും പഞ്ചസാര ചേർത്തിട്ടില്ല, ശർക്കര മാത്രമേ ഉള്ളൂ ഇതില്. ഇനി ഇതിനെ ഡയറക്റ്റ് ഗ്ലാസ്സിലേക്ക് അങ്ങ് ഒഴിച്ചാൽ മതി. കാരണം ഓൾറെഡി നമ്മൾ ഇതിനെ മുമ്പ് അരിച്ചതായതുകൊണ്ട് കാപ്പി റെഡിയാണ്. നമുക്കിതിനെ ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ചൂടോടെ കുടിക്കുക. ശരിക്കും സെയിം ടേസ്റ്റ് ആണ്. ഇത് ശരിക്കും എനിക്ക് തോന്നുന്നു നാട്ടിലെ ശർക്കര ആയതുകൊണ്ടാണ് ഇത്രയും ടേസ്റ്റ്. നല്ല രുചിയുണ്ട്. എല്ലാവരും ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. സോ വെരി നൊസ്റ്റാൾജിക്. എൻ്റെ അത്തമ്മയുടെ അത്തമ്മ ഇപ്പൊ ഇല്ല ലോകത്ത്, അപ്പോൾ അത്തമ്മയുടെ ഓർമ്മകൾ തരുന്ന ഒരു ഫുഡ് ഐറ്റം ആണിത്. സോ ടോട്ടലി ഡെഡിക്കേറ്റിംഗ് ദിസ് എപ്പിസോഡ് ടു മൈ ഗ്രാൻഡ് മദർ. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഇപ്പം നിങ്ങളായിട്ട് മുമ്പ് പറയുന്ന പോലെ തന്നെ എല്ലാം ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നുണ്ട്. പെറ്റ്സ് ആയാലും ഹെൽത്ത് ടിപ്സ് ആയാലും ട്രാവൽ ചെയ്യുമ്പോഴായാലും എന്തെങ്കിലും അബദ്ധം പറ്റണതായാലും എല്ലാ കാര്യങ്ങളും ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നുണ്ട്. മൂവി കാണുന്നതായാലും ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ ആത്മാർത്ഥത ഞാൻ തിരിച്ചും പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഞാനില്ല, എൻ്റെ യൂട്യൂബ് ചാനൽ ഇല്ല. സോ ഇത് വെറുതെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി മാത്രം പറയണതില്ല കേട്ടോ, അതാണ് റിയാലിറ്റി. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ
നിങ്ങളുമായിട്ട് എപ്പോഴും ഞാൻ കണക്റ്റഡ് ആയിട്ട് നിൽക്കാൻ വേണ്ടി ട്രൈ ചെയ്യണത്. അപ്പോൾ എൻ്റെ വാചകോടി കേട്ടോണ്ടിരുന്നാൽ മാത്രം പോരാ, ദയവായി വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും ഇതുപോലത്തെ വീഡിയോസുമായിട്ട് വീണ്ടും ഞാൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ഫ്രം ഷബു. ലവ് യു ഓൾ. ബൈ.